അങ്ങനെ നമ്മുടെ മുതലക്കൂട്ടനെ നമ്മള് തൊലിയൊക്കെ പൊളിച്ച് ഇപ്പൊ ഏകദേശം എന്തൊരു വെയിറ്റ് വരും ഒക്കെ ഇതൊരു 16 കിലോയെങ്കിലും കാണും 16 കിലോയെങ്കിലും കാണും മുതലക്കൂട്ടനെ കട്ടിംഗ് യൂട്യൂബിൽ അറിയാലോ പോളിസി അനുസരിച്ചിട്ട് നമുക്ക് കാണിക്കാൻ പാടില്ല അപ്പൊ ഇതിന്റെ തൊലിയൊക്കെ മാറ്റി നമ്മളിത് നമ്മുടെ മുതലക്കൂട്ടനെ ഇനി ചുടാനായിട്ട് കൊണ്ടുപോവാണ് ഒരു കാര്യം നല്ല വെയിറ്റ് വരുന്നുണ്ട് ഇതൊക്കെ കാണുമ്പോ ചിലർ ഇങ്ങനെ സഹതാപതരണത്തിന്റെ ആവശ്യമായിട്ട് ഇവിടെ കോമൺ ആയിട്ട് എല്ലായിടത്തും വിൽക്കുന്നതാണ് നമ്മുടെ നാട്ടിലെ കോഴീനെയും അതുപോലെ തന്നെ ആടിനെ കറക്കുന്ന പോലെ ഇവിടെ അറുത്ത് വിൽക്കുന്ന സാധനമാണ് നമ്മുടെ പ്രേക്ഷകർക്ക് ഒന്ന് കാണിച്ചു കൊടുക്കും ഇതാണ് മുതലക്കൂട്ടന്റെ ഇപ്പോഴത്തെ അവസ്ഥ കണ്ട ഓക്കേ തലേക്ക് അതുപോലെ തന്നെ ഉണ്ട് അപ്പൊ നമ്മളുടെ ഏകദേശം 16 കിലോ വരുന്ന നമ്മളുടെ ഈ ഒരു മുതലച്ചാരം നമ്മൾ ഇനി വരഞ്ഞു മസാല തേക്കാനുള്ള പരിപാടിയാണ് നോക്കാൻ പോകുന്നത് മുതലക്കൂട്ടിനെ ഓൾറെഡി അവർ കട്ട് ചെയ്തപ്പോ കഴുകി തന്ന് റെഡിയാക്കിയതാണ് പക്ഷെ എന്നാലും നമ്മൾ ഒന്നും കൂടി നമ്മുടെ സമാധാനത്തിന് വേണ്ടി കഴുകി നല്ല സുന്ദര കുട്ടപ്പനാക്കുകയാണ് ഓ അപ്പൊ നമ്മളുടെ മുതലക്കൂട്ടനെ നമ്മൾ കൊണ്ടുവന്ന് ഓ നമ്മളുടെ നല്ല വെയിറ്റ് ഉണ്ട് ഈ ഒരു മുതലക്ക് അപ്പൊ നമ്മളുടെ മുതലക്കൂട്ടനെ നമ്മളിത് ഇവിടെ കൊണ്ടുവന്ന് വെച്ചേക്കാണ് ഇനി നമ്മുടെ മുതലക്കൂട്ടനുള്ള മസാലകളാണ് നമ്മൾ നോക്കാൻ പോകുന്നത് ആദ്യം നമ്മളിത് നമ്മളുടെ മല്ലിപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത് അടുത്ത എന്താണ് മുളക് പൊടി ഇട്ടോളൂ മുളക് പൊടി കാശ്മീർ ചില്ലി പൗഡർ ആണിത് ഓക്കേ നല്ല കുരുമുളക് പൊടി ഇട്ടോളൂ ഓ നമ്മുടെ നാട്ടിൽ നിന്ന് പറന്ന് പ്ലെയിനിൽ കയറി എത്തിയ നല്ല കുരുമുളക് പൊടിയാണ് അതും ദേ നമ്മൾ ഇട്ട് കൊടുക്കുക കുരുമുളക് പൊടി നല്ലോണം കിടന്നു കൊട്ടെ നമുക്ക് നമ്മുടെ നാടിൻ്റെതായ സ്പൈസ് എന്താന്ന് ഇവിടെ കാണിച്ചു കൊടുക്കണം ഓക്കേ ഇനി നമ്മുടെ കൊറിയാൻഡർ പൗഡർ ആണ് മഞ്ഞപ്പൊടി ഓക്കേ മഞ്ഞപ്പൊടി കുറച്ച് മതി അങ്ങനെ നമ്മുടെ മഞ്ഞപ്പൊടി കഴിഞ്ഞാൽ അടുത്ത ആള് നമ്മുടെ ഉപ്പാണ് എന്ത് ഫുഡിനും അതിൻ്റെതായ ടേസ്റ്റ് കൊടുക്കണത് നമ്മുടെ ഉപ്പൂട്ടനാണ് അപ്പൊ നമ്മുടെ ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ടിട്ടുണ്ട് ഉപ്പ് കൂടി ഇട്ട് കഴിഞ്ഞാൽ ഇവിടെ ഒരു കുഞ്ഞു കിണർ കുത്തിയിട്ട് നേരെ നമ്മളുടെ വിനഗർ എടുത്ത് ഒഴിക്കുക വിനഗർ ഇതിൽ മെയിൻ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സാധനമാണ് വിനഗറും നമ്മുടെ ചെറുനാരങ്ങ അപ്പൊ അതേ നമ്മുടെ വിനഗർ നമ്മൾ മസാലയിലേക്ക് ഒഴിച്ചു പുളി പിടിക്കണം അതാണ് അപ്പൊ അതേ നമ്മുടെ ചെറുനാരങ്ങയാണ് ഇതിന് വേണ്ടേ ഇത് രണ്ടെണ്ണം എടുത്തിട്ട് നേരെ നമ്മുടെ മസാലയുടെ മുകളിലേക്ക് ഇങ്ങനെ പിഴിഞ്ഞൊഴിച്ചേക്കുക രണ്ടെണ്ണം കൂടി നമുക്ക് ഒഴിക്കേണ്ടി വരും ഓക്കേ അങ്ങനെ നമ്മുടെ ചെറുനാരങ്ങ നീരൊക്കെ നമ്മൾ എടുത്ത് കഴിഞ്ഞാൽ അടുത്ത ആളാരാണ് എണ്ണ പിടിച്ചിട്ട് ഓക്കേ ഇനി ഇതേ നമ്മുടെ മസാല നമ്മള് കുഴച്ച് റെഡിയാക്കി എടുക്കാൻ പോകുന്നേ ഇക്കാ മസാലയിലേക്ക് കുറച്ച് ഓയില് പുരട്ടെ ഓക്കേ അങ്ങനെ നമ്മുടെ മസാലകളൊക്കെ നമ്മള് കുഴച്ച് റെഡിയാക്കി ഇച്ചിരി ഓയിലിന്റെ കുറവുണ്ടല്ലോ അപ്പൊ നമ്മുടെ കുറവുള്ള ഓയിൽ ദേ നമ്മളിവിടെ ഒഴിച്ചു കൊടുത്തു ഇനി നന്നായിട്ട് മിക്സ് ചെയ്ത് റെഡിയാക്കി എടുക്കണം ഇക്ക നമ്മുടെ മസാല മിക്സ് ചെയ്തപ്പോ തന്നെ ഒരു ഇന്ത്യൻ മണം വരുന്നില്ല ഇവിടെ പല പ്രാവശ്യം തായ്ലൻഡിൽ നിന്ന് മുതലേ കഴിച്ചിട്ടുണ്ടെങ്കിലും ഇന്ത്യൻ സ്പൈസിൽ അടിപൊളി അപ്പൊ ദേ നമ്മുടെ മസാലയൊക്കെ റെഡി ആയിട്ടുണ്ട് ഇനിയിപ്പോ നമ്മുടെ മുതലച്ചാര നമുക്കൊന്ന് വരഞ്ഞെടുക്കണം വരഞ്ഞ് എന്താ പറയാ മൊത്തത്തിൽ നമ്മുടെ ചാളയൊക്കെ വരയൂലേ അതുവരെ വളഞ്ഞെടുക്കണം റെഡി എന്ത് കാര്യം തുടങ്ങും ഞങ്ങൾ മുറുക്കിയാണ് ഞങ്ങളോടൊന്നും തോന്നരുത് കേട്ടു അപ്പൊ ദേ നമ്മുടെ കത്തി എടുത്തിട്ട് നമ്മൾ ആദ്യം ഇതിന് സ്ട്രൈപ്സ് ഇട്ട് കൊടുക്കുകയാണ് അതായത് നമ്മൾ ഇടുന്ന ആ മസാലയൊക്കെ കറക്റ്റ് കയറി പിടിക്കാനായിട്ട് കണ്ട നല്ല സ്ലൈസ് സ്ലൈസ് ആക്കി അവിടെ നിന്ന് അരിഞ്ഞു വന്നിട്ടുണ്ട് അതിന്റെ പിന്നിൽ ഞാൻ പിടിച്ചിട്ടുണ്ട് ഇക്ക ഈ ഒരു 3 വയസ്സ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവരെ കുക്ക് ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് എത്തോ 3 കുക്ക് ചെയ്യാൻ പറ്റാകില്ല മീറ്റിന് സ്മെല്ല് വരും സ്മെല്ല് വരും മണം വരുന്ന പോലെ ഇതിന് സ്മെല്ല് വരും അപ്പൊ നമ്മള് കണ്ട ഒരു വിധം നല്ല രീതിക്ക് വരഞ്ഞ് കൊടുത്തിട്ടുണ്ട് നമ്മുടെ മുതലക്കുട്ടനെ നമ്മുടെ മുതലക്കുട്ടന്റെ തലയുടെ ഈ ഒരു പോർഷൻ തുടങ്ങി മീറ്റ് ഇങ്ങനെ വന്നു തുടങ്ങും നല്ല മീറ്റാട്ടോ നല്ല രീതിക്ക് നമ്മളിത് ഇങ്ങനെ വരഞ്ഞു വരഞ്ഞെടുക്കണം കൈ വരഞ്ഞിട്ടില്ല അങ്ങനെ നമ്മുടെ മുതലക്കുട്ടനെ വരച്ചിലൊക്കെ കഴിഞ്ഞു ഇനിയിപ്പോ നമ്മുടെ മസാല എടുത്ത് തേക്കാൻ പോണ പിടിച്ചോ നമ്മുടെ മസാല നമ്മൾ തേച്ചു തുടങ്ങുകയാണ് സംഭവം ഇച്ചിരി ടൈറ്റ് മസാലയാണ് നമ്മൾ ഇടുന്നത് ഭയങ്കര ലൂസാക്കുന്നില്ല മസാല എന്താന്ന് അറിയൂക്ക എന്താണ് സംഭവം അല്ലെങ്കിൽ നമ്മൾ തേച്ച് കഴിഞ്ഞ് കുറച്ചേരം കഴിയുമ്പോ ഇല്ലേ നല്ല രീതിയിൽ പിടിക്കുന്നുണ്ട് എനിക്ക് ഇതിപ്പോ ഹാൻഡിൽ ചെയ്യുമ്പോ തോന്നുന്നത് ചിക്കൻ മസാല ഇടുന്ന അവിടെ തോന്നുന്നുണ്ട് സംഭവം സിമ്പിള് പരിപാടിയാണ് ഇതുമ്പോ മസാല തേക്കലൊക്കെ കേട്ടാ അപ്പൊ സംഭവം എല്ലായിടത്തേക്കും മസാല എത്തണോട്ടാ നമ്മള്
അത്യാവശ്യത്തിൽ കൂടുതൽ മസാല മിക്സ് ചെയ്തിട്ടുണ്ടായിരുന്നു. എല്ലാം മുട്ട പറഞ്ഞിട്ടുണ്ട്, എല്ലാം മുട്ട പറഞ്ഞതിന് ശേഷമാണ് തേച്ച് കൊടുക്കുന്നത്. എല്ലായിടത്തേക്കും നമ്മുടെ മസാല എത്തണം. അപ്പൊ നമ്മുടെ മസാലയൊക്കെ തേച്ച് മോൾ ഭാഗം നല്ല കുട്ടപ്പനാക്കിയിട്ടുണ്ട്. അങ്ങോട്ട് മറച്ചിട്ടാലേസ്. അങ്ങനെ നമ്മുടെ രണ്ടാമത്തെ സൈഡ് എടുത്തത് നമ്മള് മസാല തേച്ച് കൊടുക്കുകയാണ് നമ്മുടെ. അപ്പൊ നമ്മുടെ ഉള്ളിലേക്കൊക്കെ അതാണ് ഇതേ കണ്ട നമ്മുടെ മുതൽച്ചാറിന്റെ വാരിയല്, നമുക്കുള്ള പോലെ തന്നെ വാരിയലും കാര്യങ്ങൾക്കൊക്കെ ഉപയോഗിക്കൊണ്ട് കേട്ടോ. അതിലേക്ക് നമ്മളിത് മസാല പിടിച്ച് തേച്ച് കൊടുക്കുക. ഇതിനകത്ത് ബാക്ക് സൈഡ് നമ്മള് കുത്തി കുത്തി ഒന്ന് കൊടുത്തു കഴിഞ്ഞാൽ കുറച്ചും കൂടി മസാലയൊക്കെ ഉള്ളിലേക്ക് പിടിച്ചോളും. അപ്പൊ ഞാനും കുത്താം. അപ്പൊ നമ്മൾ മാക്സിമം ഹോൾ ഇട്ട് എടുക്കണ എന്തിനാണെന്നറിയോ? നമ്മുടെ മസാലയൊക്കെ അല്ല ജിയോ, ഈ മുതലോടെ എന്തെങ്കിലും വാശിയുണ്ടോ? എനിക്ക് യാതൊരു വാശിയില്ല. മാത്രം കുത്തരം കുത്തിയൊക്കെ ടേസ്റ്റ് ആവണമെങ്കിൽ നമ്മൾ അധികം കുത്തേണ്ടി വരും നമ്മുടെ മസാല പിടിക്കാനായിട്ട്. മറ്റേ ഉയരം കൂടുന്നോറും ചായക്ക് രുചി കൂടുന്നോറും കുത്തല് കൂടുന്നോറും മുതലിറച്ചിയുടെ ടേസ്റ്റ് കൂടും. അപ്പോൾ നമ്മുടെ മുതൽക്കൂട്ടിന് നമ്മൾ മസാലയൊക്കെ തേച്ച് സെറ്റ് ആക്കിയിട്ട് ഇവിടെ വെച്ചേക്കാണ്. ഇത് മാരിനേഷൻ ചെയ്ത് നമ്മൾ ഒരു മണിക്കൂറെങ്കിലും മിനിമം ഒരു മണിക്കൂറെങ്കിലും വെക്കണം. അപ്പൊ നമുക്കിനി തീ കത്തിക്കാനുള്ള പരിപാടി നോക്കാം. ഇതിനെ ചുട്ടെടുക്കണ്ടേ മച്ചന്മാരെ? അങ്ങനെ നമ്മുടെ ഈ ഗ്രില്ലടിക്കാനുള്ള കല്ല് ഇതേ സെറ്റ് ആയിട്ടുണ്ട് അവിടെ ഇട്ട് വെക്കാം. നമുക്ക് ഇവിടെ കിട്ടിയിരിക്കുന്നത് വളരെ പരിമിതമായിട്ടുള്ള ഒരു സ്ഥലമാണ്. നമ്മുടെ നാട്ടിലെ പോലെ പച്ചപ്പും പാടും ഒന്നും ഇല്ല. അപ്പൊ ഉള്ള സ്ഥലത്താണ് നമ്മൾ ചെയ്യുന്നത്. ഇവിടെ അത്രയ്ക്ക് പരമാവധി നമ്മൾ ഇവിടെയൊക്കെ ക്ലീൻ ആക്കിയിട്ടുണ്ട്. അപ്പൊ നമ്മളിത് ഇനി ഇത് സെറ്റ് ചെയ്യണം ഗ്രില്ല് വെക്കാൻ പാകത്തിന്. നമ്മളിത് ഈ കാണുന്ന ഗ്രില്ലാണ് ഇതിലേക്ക് വെക്കാൻ പോകുന്നത്. അതായത് രണ്ട് ഗ്രില്ല് ഇങ്ങനെ നീട്ടി വെച്ചിട്ട് അതിമേക്കാണ് നമ്മുടെ മുതലച്ചാര വെക്കാൻ പോകുന്നത്. അപ്പൊ നമ്മൾ ആദ്യം എന്ത് നമ്മുടെ ബ്രിക്കൊക്കെ ഇടുന്നത് അതിനനുസരിച്ച് ലെവല് ഇത് വെച്ച് കൊടുക്കുക. അങ്ങനെ ഇത് നമ്മളുടെ കല്ലൊക്കെ നമ്മൾ വെച്ച് ഇതിൻ്റെ ഉള്ളിൽ ഇനി കരി കത്തിച്ച് വെക്കണം. അപ്പൊ നമ്മളിത് ഇങ്ങനെ നീട്ടി വെച്ചാണ് ഗ്രില്ല് ചെയ്തെടുക്കാൻ പോകുന്നത്. അങ്ങനെ നമ്മുടെ ഗ്രില്ലൊക്കെ നമ്മൾ വെച്ച് ഇപ്പൊ സെറ്റ് ചെയ്യാൻ നേരമായി. പക്ഷേ ഇതിന് മുമ്പായിട്ട് നമ്മുടെ കരി നമുക്ക് ഇതിലേക്ക് കട്ട് ചെയ്ത് ഇടണം. ഈ കരി നമുക്ക് കത്തിച്ചെടുത്തിട്ട് വേണം നമ്മുടെ മുതലച്ചാരെ ചുട്ടെടുക്കാനായിട്ട്. അപ്പൊ ഇവിടെ നിന്ന് നമ്മളിത് കടയിൽ നിന്ന് വാങ്ങിയിട്ടുള്ള കരിയാണിത്. അപ്പൊ നമ്മുടെ കരിയൊക്കെ ഏകദേശം ഒരു സ്ഥലത്തിട്ട് കത്തിച്ചിട്ട് പിന്നെ നമുക്ക് പരത്തി കൊടുക്കാം. ഇവിടുത്തെ കരിയൊക്കെ ഉണ്ട് നമ്മുടെ നാട്ടിലെ പോലെയല്ല, കുറച്ചുകൂടി വ്യത്യാസം ഉണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ കരി കത്തിക്കലാണ് ഇനി. അപ്പോ സംഭവം നമ്മുടെ നാട്ടിലെ മുറവ് കാറ്റി നമ്മൾ കത്തിക്കണ പോലെ ഇവിടെ കത്തിച്ചു കഴിഞ്ഞാൽ കുറെ സമയം എടുക്കും. അപ്പൊ നമ്മളിത് നമ്മുടെ ഈ ഒരു ടോർച്ച് വെച്ചാണ് നമ്മൾ കത്തിച്ചെടുക്കുന്നത്. അപ്പൊ കുറച്ച് സമയം ഉണ്ടെങ്കിൽ നമുക്ക് കത്തി റെഡിയായി കിട്ടും. അപ്പൊ നമ്മുടെ കരിയൊക്കെ ഇതേ കത്തിക്കാനായിട്ട് ഇട്ടേക്കാണ്. ഇതിന്റെ ഇടയിൽ ഇക്കടെ വക കുറെ ചുള്ളിക്കമ്പുകളൊക്കെ കയറിയിട്ടുണ്ട്. ഇതൊക്കെ നിന്ന് കത്തിയിട്ടാണ് നമ്മുടെ കരി റെഡിയാവുന്നത്. അങ്ങനെ നമ്മുടെ തീയൊക്കെ നമ്മൾ കത്തിച്ചത് ഈ കനലൊക്കെ നമ്മൾ പരത്തിയിടയാണ്. നമ്മുടെ ഇക്കാനെ ഗ്രില്ലെടുക്കാൻ വിട്ടേക്കാണ്. ഇക്ക ഗ്രില്ലെടുത്തോണ്ട് വാസ്. കമോൺ, നമ്മുടെ ഗ്രില്ല് വന്ന സ്ഥിതിക്ക് ഇനി നമുക്ക് ഗ്രില്ല് വെക്കാം. ഓക്കേ, നമ്മുടെ മുതലക്കുട്ടനെ കയറ്റാനുള്ള ഗ്രില്ല് നമ്മൾ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോ നമ്മുടെ ഗ്രില്ലുമ്പോൾ നമുക്കൊന്ന് ഓയിൽ അടിച്ചു കൊടുക്കണം. അപ്പൊ നമ്മുടെ ഗ്രില്ലുമ്മേക്ക് നമ്മൾ ഓയിൽ അടിച്ചു കൊടുക്കാണ്. അപ്പൊ നമ്മുടെ മസാലയൊക്കെ തേച്ച മുതലക്കുട്ടനെ നമ്മൾ ഇനി ഗ്രില്ലുമ്മ കയറ്റാൻ പോവാണ്. അപ്പൊ തലയുടെ ഭാഗം കുറച്ച് ഫ്രണ്ടിലോട്ട് കയറ്റിയിട്ട് നമ്മുടെ മുതലക്കുട്ടനെ ദേ നമ്മളിങ്ങനെ ഗ്രില്ലുമ്മ വേവിക്കാൻ വെച്ചേക്കാണ്. അപ്പൊ നമ്മുടെ മുതലക്കുട്ടനെ നമ്മളിതേ ഗ്രില്ലിൽ കയറ്റി വെച്ചിട്ടുണ്ട്. ഇനി ആ തീ കിടന്ന് നമ്മുടെ മുതലക്കുട്ടൻ്റെ ഒരു സൈഡ് വെന്ത് വരുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്ത് കൊടുക്കാല്ലേക്കാ. മുതലച്ചി അധികം ഭയങ്കരമായിട്ട് കുക്ക് ചെയ്യാനും പാടില്ല, ഭയങ്കര ടൈറ്റ് ആയി പോകും. അവസ്ഥ ഇത് ഒരിക്കലും ലീഗൽ അല്ല. നമ്മുടെ നാട്ടില് ഒരു മുതലിനെ തൊടാനുള്ള അവകാശം പോലും നമുക്കില്ല. പക്ഷെ തായ്ലൻഡിൽ ഇത് ലീഗൽ ആണ്. നമുക്കിത് കറി വെക്ക് ഇവിടെ സ്ട്രീറ്റ് ഫുഡ് ആയിട്ട് തന്നെ കൊടുക്കുന്നതാണ്. സോ ആരും തന്നെ ഇന്ത്യയിൽ മുതലിനെ വെച്ച് കഴിക്കരുത്. നമ്മുടെ മീറ്റ് ഭയങ്കരമായിട്ട് ഹാർഡ് ആവാതിരിക്കാനായിട്ട് ഇടയ്ക്ക് നമ്മളിത് ഓയിലൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പൊ എന്താ ഗുണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മീറ്റ് നന്നായിട്ട് കുക്ക് ആവുകയും ചെയ്യും, പക്ഷെ ഓവറായിട്ട് ഹാർഡ് ആവത്തുമില്ല. അപ്പൊ ഇനി നമ്മുടെ മുതലക്കൂട്ടനെ ഒരു റൗണ്ട് ഒന്ന് തിരിച്ചിടാനുള്ള സമയമായി. നല്ല ചൂടായിട്ടുണ്ട്. നമ്മുടെ ഗ്രില്ല് ഇടയ്ക്കൊന്ന് ഇളകിയൊക്കെ പോണുണ്ട്. അതിനൊക്കെ ലെവലാക്കി ഇട്ടിട്ട് നമുക്കിത് പൊക്കി തിരിച്ചിട്ട് വേവിക്കാം. കണ്ടാ ഒരു സൈഡ് അപ്പളേക്കും നല്ല രീതിക്ക് കുക്കായി വന്നിട്ടുണ്ട്. രണ്ടാമത്തെ സൈഡ് ഇതേ നമ്മൾ കുക്കാവാനായിട്ട് ഇട്ടേക്കാണ്. നമ്മുടെ മുതലക്കുട്ടൻ ദേ ഇവിടെ ഇരുന്ന് കുക്കാവട്ടെ. ഈ സൈഡ് ഇനി ഹാർഡായി പോയിട്ടിരിക്കാനായിട്ട് ഒന്ന് ഓയിൽ അടിച്ചു കൊടുക്കാം. സംഭവം നമ്മൾ ഒറ്റയടിക്ക് വേവിച്ചുകൊണ്ടേ ഇരിക്കാൻ പാടില്ല, ഇടയ്ക്കിടയ്ക്ക് മറച്ചിട്ട് മറച്ചിട്ട് നമ്മൾ എടുക്കണം. അപ്പോൾ നല്ല ചൂടാ ഇത്, അതാണ് ഏറ്റവും വലിയ പ്രശ്നം. ഓക്കേ, ആ ഇത് നോക്കി നമ്മൾ വരഞ്ഞിട്ട ഭാഗമൊക്കെ ഇങ്ങനെ വെന്ത് വെന്ത് പറഞ്ഞു നോക്കി. അടിപൊളി. ഒന്നര മണിക്കൂറത്തെ നമ്മളുടെ കഠിനമായ കുക്കിങ്ങിന് ശേഷം പൊക്കിക്കോ. ഭയങ്കര ചൂടാണ്, കൈയൊക്കെ വെന്തിട്ട് വയ്യ. ഓക്കേ പൊക്കിക്കോ. യെസ് ഓക്കേ.
അപ്പൊ നമ്മുടെ മുതലക്കൂട്ടനെ നമ്മളിവിടെ കൊണ്ടുവന്നിങ്ങനെ നിരത്തി ഇങ്ങനെ വെച്ചേക്കാണ് എന്റെ അമ്മച്ചാമാര്. ഇതിന് വരുന്ന മണം സഹിക്കാൻ പറ്റുന്നില്ല അല്ലേ. തുടങ്ങാൻ പോകണം. അതെ, എല്ലാവരും വിളിക്കും നമുക്ക് തുടങ്ങാം. ഇവിടെ ഈ കമ്പനിയിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരാണ് എല്ലാവരും ഉണ്ട്. അങ്ങനെ നമ്മുടെ മുതലക്കുട്ടനെ നമ്മൾ ഇതേ കട്ട് ചെയ്തെടുത്ത് നമ്മളുടെ ചേട്ടന്മാർക്ക് കൊടുക്കാൻ പോവാണ്. ഇവിടെ മുതലേനെ വളർത്തുന്ന ഫാമിലെ ചേട്ടന്മാരാണ്. അപ്പൊ നമുക്ക് കിള്ളി എടുക്കാം. പക്ഷെ നമ്മൾ ഇതാവുമ്പോ കറക്റ്റ് കൊതി പിടിച്ച് നിക്കാണ് കൊച്ചു കള്ളെ. അപ്പൊ ലോകമെമ്പാടുമുള്ള എംഫോടെക്കിന്റെയും ഹരിസമയുടെ എല്ലാ പ്രഷർ കൊണ്ട് കഴിക്കല്ലേ. താങ്ക് യു, വെരി ഗുഡ്. നമ്മുടെ തായ്ക്കാര് ഭയങ്കരമായിട്ട് സ്പൈസ് ഇഷ്ടപ്പെടുന്നവരാണ്. നമ്മുടെ നാട്ടിലത്തെ ആ ഒരു സ്പൈസ് വെച്ചിട്ടാണ് നമ്മളിത് ചെയ്തിരിക്കുന്നത്. ബീഫ് ഇതൊന്നും കഴിക്കുന്ന പോലെയല്ല, വൈറ്റ് മീറ്റ് ആണ്, കൊളസ്ട്രോൾ ഫ്രീ ആണ്, വളരെ നല്ലതാണ് ശരീരത്തിന്. ഞാൻ കഴിച്ചിട്ടില്ല, ഞാൻ കഴിച്ചിട്ടില്ല. അച്ഛാ എന്നെ കൊടുത്താ. അപ്പൊ നമ്മുടെ മുതലക്കൂട്ടനെ ഞാൻ ഇനി കഴിച്ചോക്കട്ടെ. ഇക്ക അവർക്ക് കൊടുത്താ അച്ഛനെ കൊടുത്താ. ഞാൻ കൊടുത്തോളൂ, ഞാൻ കൊടുക്കാം. അപ്പൊ ഞാൻ ആദ്യം ഒന്ന് കഴിച്ചു നോക്കട്ടെ. അപ്പൊ ഇത് കഴിക്കുമ്പോൾ എക്സ്പ്രഷൻ ഒന്ന് നോക്കിക്കോട്ടെ. സംഭവം പൊളിച്ചോട്ടാ. സംഭവം നമ്മൾ മുതൽ ഭയങ്കര ഹാർഡായി പോകുന്ന വിചാരിച്ച്, പക്ഷെ ഇതേ ഹാർഡൊന്നല്ല, നല്ല സോഫ്റ്റ് മീറ്റ് ആണ്. ഓക്കെ, ഇതിന്റെ വേറെ കാര്യം അറിയോ, മുതലയുടെ ഏറ്റവും ടേസ്റ്റ് ഉള്ള പാർട്ട് ഏതാണെന്ന് അറിയോ? വാലാണ്. ഭയങ്കര സോഫ്റ്റ് വാലുണ്ടല്ലേ, വാലുമേ ഒരു ഭക്ഷണം മുറിച്ചെടുക്കണ്ട. വാല് നല്ല നെയ്യ് നെയ്യ് ചേർന്ന ഇതാണത്. വാല് കണ്ട, വാലാണ് കഴിക്കേണ്ടത്. ഇത് കണ്ടില്ലേ, ഇത് കണ്ടില്ലേ, ഭയങ്കര ടെൻഡർ ആയിരിക്കും. ഇവിടെ നമ്മൾ വാലിന്റെ ഒരു പീസ് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കാണേ. തലയുടെ ഒരു പീസ് അടിപൊളി. എങ്ങനെയുണ്ട്? അപ്പൊ ഇനി അടുത്തതായിട്ട് നമ്മുടെ പ്രവീൺ മച്ചാന് കൊടുക്കുന്ന ചടങ്ങാണ്. പ്രവീൺ മച്ചാന് കൊടുക്കാനാണ് രണ്ടും കൂട്ടികൾ കൊടുത്തേ. യെസ് പ്രവീൺ, ടെൻഡർ ആദ്യം തരണേ. കരിക്കിനാണ് പോലെ ഉണ്ടായിരിക്കും. കഴിച്ചിട്ട് പറഞ്ഞു, കഴിച്ചിട്ട് പറഞ്ഞു. ജീവൻ ഉണ്ടാക്കിയാലും പറയണതല്ല, ജീവനാക്കൊണ്ട് പറയാനല്ല. ഇതിങ്ങനെ ഞങ്ങൾ ഫീഡ് ചെയ്ത് വെച്ചേക്കാണ്. ഒരു സ്വിച്ച് ഞെക്കിണ്ട് ഇത് പുറത്തേക്ക് വരും. ജീവൻ ഉണ്ടാക്കിയോണ്ട് പറയാനല്ല, അടിപൊളിയായിട്ടുണ്ട്. ഇതോടെ പക്ഷെ ജീവൻ മാത്രമല്ല, ഹാരിസക്കയും കൂടിയാണ് ഉണ്ടാക്കിയത്. സംഭവം എന്റെ പൊന്നോ ഇതുവരെ കൊടുത്തിട്ട് പോകാൻ എനിക്ക് തോന്നുന്നില്ല. സംഭവം ഈ തലേനോട് ചേർന്നുള്ള പോഷനും നല്ല ടേസ്റ്റ് ആട്ടാ. വാല് ഭയങ്കര ടെൻഡർ ആണെങ്കിൽ ഇന്ന് പറഞ്ഞാൽ നല്ല ആ ഒരു നാരൊക്കെ വരുന്ന രീതിയിൽ അടിപൊളി ഇറച്ചി. ഇക്ക വാല് എന്നെ പിടിച്ചേക്കാം. അങ്ങനെ ഏകദേശം 16 kg വെയിറ്റ് വരുന്ന നമ്മുടെ മുതലക്കുട്ടനെ നമ്മൾ തിന്നാവുന്നതിന്റെ പരമാവധി നമ്മൾ തിന്നിർത്തിട്ടേ ഇവിടെ കൊടുക്കത്തുള്ളൂ. അപ്പൊ എന്തായാലും നമ്മുടെ ഒരു മുതലേനെ ഫുള്ളായിട്ട് നമ്മൾ ഈ കുക്ക് ചെയ്ത ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു മുതലേനെ കുക്ക് ചെയ്യുന്നതിൻ്റെ ഇടയിൽ ഉണ്ടായിരുന്ന ബിഹൈൻഡ് ദി സീൻസ് ഒക്കെ ഹാരിസക്കാട ചാനലിലാണ് വരുന്നത്. അതിൻ്റെ ഇടയിൽ വന്ന ഫണ്ണി ഇൻസിഡൻസും അതുപോലെ തന്നെ നമ്മുടെ മുതലേനെ കൊണ്ടുവന്ന് നമ്മൾ പ്രിപ്പയർ ചെയ്ത, അതായത് തുടക്കം തുടങ്ങി അവസാനം വരെയുള്ള ബിഹൈൻഡ് ദി സ്ക്രീൻസ് ഒക്കെ കാണണമെന്നുണ്ടെങ്കിൽ ഹാരിസക്കാട ചാനലിലേക്ക് വിട്ടാൽ മതി. വീഡിയോ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ വിവിധ രാജ്യങ്ങളിലേക്ക് നിങ്ങൾ ട്രാവൽ ചെയ്യാൻ താല്പര്യമുള്ളവരാണെങ്കിൽ നല്ല നല്ല പാക്കേജുകളെ പറ്റി അറിയാനായിട്ട് ഏതൊക്കെ രാജ്യങ്ങളാണ് എടുക്കുക? നമ്മൾ തായ്ലൻഡ്, മലേഷ്യ, മാലി, ബാലി, കംബോഡിയ, വിയറ്റ്നാം, അങ്ങനെ ഒരുപാട് സ്ഥലങ്ങളിലേക്ക് ഏറ്റവും നല്ല ബെസ്റ്റ് ക്വാളിറ്റിയിൽ നിങ്ങൾക്ക് പോയി രാജ്യങ്ങൾ കാണണമെന്നുണ്ടെങ്കിൽ അതിനെപ്പറ്റിയുള്ള ട്രിപ്പിന്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ അറിയാനായിട്ട് വീഡിയോ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ പോയിട്ട് നിങ്ങൾ ചെക്ക് ചെയ്താൽ മതി. അപ്പോൾ വെച്ചാൽ നമ്മുടെ ഇന്നത്തെ ഒരു മുതല വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്. അത്രയ്ക്ക് സാറ്റിസ്ഫൈഡ് ആയിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. നമ്മുടെ നാട്ടിലത്തെ ഒരു മസാല കൊണ്ടൊന്ന് കമ്പയിൻ ചെയ്ത സംഭവം നമ്മൾ പൊളിച്ചിട്ടുണ്ടല്ലോ. ആയിട്ട് നമ്മൾ തന്നെ ചെയ്ത് കാണിക്കുന്നത് ആദ്യമായിട്ടാണ്. അപ്പോൾ വെച്ചാൽ എന്തായാലും ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടും ചേരിക്കണം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിർദ്ദേശങ്ങൾ ഈ വീഡിയോ താഴെ കമന്റ് ചെയ്യുക. പിന്നെ ഇതുപോലത്തെ വീഡിയോസ് ലഭിക്കാനായിട്ട് എംഫോട്ടിക് യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വെച്ചാൽ ഇതിൽ നല്ല വീഡിയോസ് നമുക്ക് വീണ്ടും കാണാമെന്ന് പ്രതീക്ഷയിൽ ക്യാമറ വെച്ചാൽ പ്രവീണോടൊപ്പം അതുപോലെ തന്നെ ഹാരിസിനോടൊപ്പം ഇറ്റ്സ് മീ ജിയോ ജോസഫ് സണി ഔട്ട്.